ഇങ്ങോട്ട് വായോ ഇത് മാത്രമേ ഇവിടെ ഓഫറായി കിട്ടുള്ളൂ. ഇതും കൂടി ഇവിടെ ഓഫറായി കിട്ടും. വേറെന്തൊക്കെ ഓഫർ? ഇതൊക്കെ ഓഫറായി കിട്ടും. അപ്പോൾ ചങ്കളെ എന്താണ് വിശേഷങ്ങൾ? സുഖല്ലേ? ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഈ ഐറ്റാട്ടോ, ഡൈകാസ്റ്റ് കാറാണ്. അതിൻ്റെ ഒരു അടിപൊളി സംഭവമാണിത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് അൺബോക്സ് ചെയ്യുന്നത് നമ്മളെ റയൂസാണ്. അപ്പോൾ റയൂസേ റെഡി അല്ലേ? ഇതാണ് നമ്മുടെ സാധനം കണ്ടില്ലേ? ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓരോ സമയം നസായിട്ടേ നമ്മളിത് ഓരോന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതെന്ന് വെച്ചാൽ ആദ്യം തന്നെ വരുന്നത് ഇന്നത്തെ ഓഫ് റോഡ് കാറുകളാണ്. ഓഫ് റോഡ് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു സൂപ്പർ കാറുണ്ട്. ഇതിൻ്റെ ബാക്കിലാണ് സ്ഥലം ലുക്ക് കാർസ് വരുന്നത്. ഇതൊക്കെ സൂപ്പർ കാറാണ്. സീന് ലുക്കാണ് കണ്ടോ, കാറുകൾ. ഇത് ഞങ്ങളെ വേറൊരു കളക്ഷൻ ഗൈസ്, അതനുസരിച്ച് കാർ കളക്ഷൻ. ഇതാണ് കാർ കളക്ഷൻ തന്നെ. ഇതിൽ തിരിച്ചു കാറേ ഇതിലപ്പുറത്തന്നെ മെറ്റൽ കാർസും വരുന്നുണ്ട്. മെറ്റൽ കാർസും വരുന്നുണ്ട് അല്ലേ അപ്പാ? നോക്ക്, മെറ്റൽ ലംബോർഗിനിയുടെ പോലീസിന്റെ കാർ. അതൊന്നുമില്ല, കറക്റ്റ് അതേ രീതിയിൽ തന്നെയാണ്. ഇത് ലംബോർഗിനി ഫെരാരി. ബഗാനി അല്ലെങ്കിൽ ഫെരാരി. ഇത് ലംബോർഗിനി, പോലീസ് ലംബോർഗിനി. പിന്നെ സാധാരണ ലംബോർഗിനി വാഗൻ. പിന്നെ ഇവിടെ ഇങ്ങനത്തെ കുറേ ലംബോർഗിനി ഇരിക്കുന്നുണ്ട്. ഇതാ ബ്ലാക്ക്, ഇതാ ഒരു ഒന്നും കൂടി വറ്റി. പിന്നെ അപ്പോൾ ഇതറ്റത്തതാ പറയാൻ പറഞ്ഞതാണ് പോലീസ് കാർ, വലിയ പോലീസ് കാർ. ഇതൊക്കെ മെയിൻ കളക്ഷൻ. പിന്നെ ഉള്ളത് മെറ്റൽ കാർ. മെറ്റൽ കാർസ്. പിന്നെ ഇങ്ങോട്ട് വായോ ഇത് മാത്രമേ ഇവിടെ ഓഫറായി കിട്ടുള്ളൂ. ഇതും കൂടി ഇവിടെ ഓഫറായി കിട്ടും. വേറെന്തൊക്കെ ഓഫർ? ഇതൊക്കെ ഓഫറായി കിട്ടും. അതെയോ? എത്ര ദിവസം ഉണ്ട് നിങ്ങളുടെ ഓഫർ? ഇങ്ങനൊരു 10 ദിവസം. അപ്പോൾ ചങ്ങായിമാരെ, പാത്തു റയ്യും പറഞ്ഞ മാതിരി ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഷോപ്പിൽ. അതിന് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ കുറച്ച് ദിവസമായി ഇങ്ങനെ കടയിലേക്ക് വരണം, ഉപ്പച്ചിയുടെ കടയിലേക്ക് വരണം. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ ബൈ.